കോഡ വോക്സ് വണ്ടികൾക്ക് ടൈമിംഗ് ബെൽറ്റ് മാറിയതിന് ശേഷം സ്റ്റാർട്ടിംഗ് ഡിലേ വരികയോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ആവാണ്ട് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ P0016 എന്നുള്ള ട്രബിൾ കോഡ് ജനറേറ്റ് ചെയ്യും. ക്യാം ഷാഫ്റ്റ്, ക്രാങ്ക് ഷാഫ്റ്റ് കോറിലേഷൻ എന്ന് പറഞ്ഞ ട്രബിൾ കോഡ് ആയിരിക്കും വരുന്നത്. ബേസിക്കലി ടൈമിംഗ് ഔട്ടായിട്ട് വരുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട 2-3 പോയിന്റാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ക്യാം ഷാഫ്റ്റിൻ്റെ ബോൾട്ടുകളും ഹൈ പ്രഷർ പമ്പിൻ്റെ ബോൾട്ടുകൾ ലൂസ് ചെയ്തതിന് ശേഷം മാത്രം ബെൽറ്റ് കറക്റ്റായിട്ട് കയറ്റിയിടുക. അതുപോലെ നമുക്ക് ഈ കാണുന്ന ഹൈ പ്രഷർ പമ്പിൻ്റെ ഈ ലോക്കിംഗ് പോയിന്റും ക്യാം ഷാഫ്റ്റിൻ്റെ ലോക്കിംഗ് പോയിന്റ് നമുക്ക് പഴയ ഒടിഞ്ഞ വാൽവോ അല്ലെങ്കിൽ നമുക്ക് ഈ നമ്മുടെ അലങ്കി വെച്ച് ലോക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ മെയിൻ കില്ലാടി ഇതായി കാണുന്നവനാണ്, അതായത് നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റ് പുള്ളിയുടെ ലോക്ക്. ഇത് പലപ്പോഴും കറക്റ്റ് ലോക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ബെൽറ്റ് ഇട്ടതിന് ശേഷം എപ്പോൾ നമ്മൾ ടൈമിംഗ് ടെൻഷൻ ചെയ്യുന്നു ആ സമയത്ത് ടൈമിംഗ് ഔട്ടായി പോകും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ടെൻഷനറിൻ്റെ ഈ ഒരു പോയിന്റർ കറക്റ്റ് ഈ ഒരു വെഡ്ജിൻ്റെ സെൻട്രലായിട്ട് വരണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ടൈറ്റനിങ് ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പൊതുവേ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ടൈമിംഗ് ആണ് ഇതിൽ ഔട്ടാവുന്നത്. പ്രോപ്പർ ടൂൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവും.